ജനങ്ങൾക്ക്. പെട്രോൾ വില വർധനവാണോ അതോ ബിനീഷ് കോടിയുടെ അറസ്റ്റാണോ ബാധിക്കുകയെന്ന് ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഞങ്ങളെ ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിനീഷ് കോടിയുടെ അറസ്റ്റ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ പൊതു സമൂഹത്തിലുള്ള ഈ യുവജനങ്ങൾക്ക് ഒരു വെല്ലുവിളി തന്നെയാണത്. കാരണം നമ്മുടെ ഈ വളർന്നു വന്ന തലമുറയ്ക്ക് ഇങ്ങനെ ഒരു മയക്കുമരുന്നിൻ്റെയും ഇങ്ങനെ ഒരു മാഫിയുടെയും അടിമകളാക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് നമുക്കെങ്ങനെയും വീടാല്ലോ. നമ്മുടെ പെട്രോളിൻ്റെ വില വരുന്നത് നമുക്ക് എങ്ങനെയെങ്കിലും ജോലി തന്നെ ചോദിക്കാം. ജോലി ചെയ്യാനുള്ള സാഹചര്യം അല്ലല്ലോ ഇപ്പം. മയക്കുമരുന്നും കഞ്ചും കഞ്ചാവും കള്ളും ഒക്കെ കുടിച്ച് നടന്നാൽ എങ്ങനെ ജോലിക്ക് പോകാൻ പറ്റും, എങ്ങനെ സമ്പാദിക്കാൻ പറ്റും? അത് ഇത് തന്നെയാണ് ഞങ്ങൾ മെയിനായിട്ടുള്ള വരുന്ന പ്രശ്നം. രണ്ടും ബാധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഭരണകർത്താക്കളെ പിടിപ്പുകേടുണ്ട്. അത് ആര് ഭരിച്ചിരുന്നാലും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്നാലും പറയുന്നതെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യം ചെയ്തവരെ നല്ലത് എന്നു തന്നെ പറയണം. തെറ്റാര് കണ്ടാലും അതിനെ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതിന് ആരായിരുന്നാലും ശരി തന്നെ. നമ്മളെ ജനങ്ങളെ നന്നാക്കാനാണ് ഓരോ സർക്കാർ കയറുന്നത്. ജനങ്ങളെ ക്ഷേമത്തിൽ ക്ഷേമ പരിപാടികൾക്കും ക്ഷേമരെ അവർക്കുള്ള പ്രയാസങ്ങളെല്ലാം മനസ്സിലാക്കാം. ഇനി കമ്മ്യൂണിസ്റ്റ് അല്ല, കോൺഗ്രസ് അല്ല, ബി ജെ പി അല്ല, ആര് കയറിയാലും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനി ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തുകൊണ്ട് പുണയിൽ പോട്ടെ, അതായത് നിയമത്തിൻ്റെ വഴി. അതിലൊന്നും നമുക്കൊന്നും മറുപടി പറയാനോ അതിനെ നമ്മൾ വിമർശിക്കാനോ നമുക്ക് ഞങ്ങൾ ബാധ്യസ്ഥതയല്ല. ഇത് രണ്ടും ഉണ്ട്, രണ്ടിനും ബാധകം തന്നെ. ജനങ്ങൾക്ക് ഇവിടെ എന്താ ജീവിക്കാനുള്ളത്? ജനങ്ങൾക്ക് തൊഴിലില്ല, ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളിവിടെ കടത്തിനെ വന്നിരിക്കുന്നതല്ല, ഞങ്ങൾക്കൊന്നും ഒരു നിവൃത്തിയില്ല. പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? ഇതെല്ലാം ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെ. ഞങ്ങൾ ഈ സാധാരണക്കാരൻ എന്താണ് നേട്ടം കിട്ടിയിട്ടുള്ളത്? എന്തെങ്കിലും ഒരു നേട്ടമുണ്ടോ? നോട്ട് നിർത്തണം കൊണ്ടുവന്ന് അതും സാധാരണക്കാരന് ഈ ബുദ്ധിമുട്ട്. ഒരു നേരത്തെ അരി വാങ്ങിക്കാൻ പോലും ഇവിടെ നിവർത്തിയില്ലാതാണ് ഞങ്ങൾ നേരത്തെ ഇത്രയും നേരം 10 പൈസയുടെ ജോലി ഇവിടെ ചെയ്തിട്ടില്ല. ഇവിടെ എന്ത് തൊഴിലിരിക്കുന്നു? മാറിയും തിരിഞ്ഞ് പറഞ്ഞ സർക്കാർ പറയും ജോലി ഉണ്ടാക്കി തന്നു, ജോലി ഉണ്ടാക്കുന്നു, അവർക്ക് ഇത് കൊടുത്ത് ഇത് കൊടുത്തെന്ന് പറയും. വൈകുന്നേരം പോകുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ കൈപ്പറും കൈയോടെയാണ് കയറി പോകുന്നത്. പെട്രോൾ വില വർധനം തന്നെയാണ് സാധാരണക്കാർക്ക് ബാധിക്കുന്നത്. ബിനീഷ് കോരി അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് സർക്കാർ പറഞ്ഞ പോലെ ഉപ്പ് നിന്നവൻ വെള്ളം കുടിക്കും, ഇത്രയേ ഉള്ളൂ. തെറ്റ് തെറ്റി തന്നെയാണ്. നമുക്ക് പെട്രോൾ വില കൂടിയത് നമുക്ക് ബാധിക്കുന്നതന്നെ. ഈ ചരക്ക് വരുന്നതും സാധനങ്ങൾ വരുന്നതെല്ലാം നമുക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയുള്ളു. സർക്കാരുകൾ മാറി തിരിഞ്ഞ് വന്നത് പാവങ്ങൾക്ക് ഗുണമാവുന്നില്ല. ഈ സർക്കാർ പാവങ്ങൾക്ക് വേണ്ടി ഒരു ഗുണവും ചെയ്തിട്ടില്ല. ഞാൻ ആർ എസ് പിയിലെ പ്ലാൻ സെക്രട്ടറിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ സർക്കാർ ഒരു മോശം ഒരു ഭരണം കാഴ്ചവെച്ച ഒരു മോശപ്പെട്ട ഭരണമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബിനീഷ് കോടിയേരി ഇത് തെറ്റായ ഒരു ഇതാണ്. അങ്ങനെ അറസ്റ്റായെങ്കിൽ അങ്ങനെ അത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ശിക്ഷപ്പെടും. അതുപോലെ സാധാരണക്കാർ എല്ലാവർക്കും ബാധിക്കും. ജനങ്ങളുടെ പ്രതികരണം നിങ്ങൾ കേട്ടുവല്ലോ. നിങ്ങളുടെ പ്രതികരണം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്യാമറമാൻ കെബിനോടൊപ്പം മലയാളം എക്സ്പ്രസ് ന്യൂസിന് വേണ്ടി ആനീഷ് ചന്ദ്രക്.